ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സ്വിഗ്ഗിയിലുള്ള ഒരു ബ്രോ എനിക്കൊരു ഇയർപോഡ് തന്നായിരുന്നു. സംഭവം ഇത് കംപ്ലൈന്റ് ആണ്. ഇത് എങ്ങനെയെങ്കിലും ശരിയാക്കാൻ പറ്റുമെന്ന് ചോദിച്ച്. അപ്പൊ നമുക്ക് ഇന്ന് ഒന്ന് നോക്കാം ഗൈസ്. ശരിയാക്കാൻ പറ്റുമെന്നൊന്നും ഉറപ്പില്ല, എന്നാലും നമുക്കൊന്ന് നോക്കാം എന്താണ് കംപ്ലൈന്റ് എന്ന് നോക്കാം. ചിലപ്പോൾ വല്ല ചെറിയ കംപ്ലൈന്റ് ആണെങ്കിൽ നമുക്ക് എളുപ്പം ശരിയാക്കാൻ പറ്റും. നമുക്ക് നേരെ എന്തായാലും വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, അപ്പോൾ ഇത് തുറക്കുമ്പോൾ ലൈറ്റ് ഒന്നും കത്തണില്ല. നമുക്ക് എന്തായാലും ഒന്ന് ചാർജ് കയറ്റി നോക്കാം. ചാർജ് കയറ്റിയപ്പോൾ ലൈറ്റ് കത്തുന്നുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഇത് ഊരുമ്പോഴത്തേക്ക് ഇതേപോലെ നിൽക്കണുണ്ടോന്നൊക്കെ നോക്കണം. ഇതിലിപ്പോൾ ഏകദേശം ഫുൾ അടുപ്പിച്ചുണ്ട് ചാർജ്. ഗൈസ്, എന്തായാലും നമുക്ക് ഇതൊന്ന് ഊരിയിട്ട് നോക്കാം. കാരണം ഇത് എന്താണ് വിഷയം ഇപ്പൊ ഇതുവരെ പുറത്തു നോക്കിയിട്ട് വേറെ വിഷയമൊന്നും തോന്നുന്നില്ല. ചാർജ് കയറ്റുമ്പോഴത്തേക്കും ലൈറ്റ് പെട്ടെന്ന് അണഞ്ഞോണം. ഇങ്ങനെ സാധാരണ അണയാൻ ചാൻസ് കുറവാണ്. ഇത്ര നേരം കട്ട് നിൽക്കും, ഒരു ചെറിയ ഡിലേ ഉണ്ട് അണയാനായിട്ട്. പക്ഷെ ഇത് ചാർജർ ഊരുമ്പോൾ തന്നെ പെട്ടെന്ന് ഇതിൽ അണഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഇതിന്റെ അകത്ത് എങ്ങനെയാണ് എന്തെങ്കിലുമൊക്കെ അടിച്ചു പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കണ്ടായി. ഗൈസ്, ബോർഡിനൊന്നും വേറെ വിഷയമൊന്നുമില്ല. ഇനിയിപ്പോൾ ക്യാപ്പിന് എന്തോ ഒരു വിഷയമുള്ളതെന്നൊക്കെ തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ മാഗ്നറ്റ് ആണെന്ന് തോന്നണം. ഇതിന്റെ പ്രശ്നം ഞാൻ കണ്ടുപിടിച്ച്. യഥാർത്ഥ ഇതിന്റെ സെൻസറിൽ വെച്ചിരുന്ന മാഗ്നറ്റ് എങ്ങനെ ഇളവി ഇതിലൊന്ന് ഒട്ടിപ്പിടിച്ചതാണ്. മിക്കവാറും തറയിലാണ് വീണിട്ട് വന്നതായിരിക്കാനാണ് ചാൻസ്. ഇത് യഥാർത്ഥത്തിൽ ഈ സെന്ററായിട്ട് ഇരിക്കുക, അതായത് ക്യാപ്പിന്റെ ഈ ഒരു സെന്റർ ഭാഗത്തായിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഞാൻ ഇപ്പൊ കാണിച്ചത് ഇവിടെ ആയിട്ടാണ് ഏകദേശം ഇരിക്കണത് ഇത് ഗൈസ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇയർപോഡ് എടുത്ത് ഇതിന്റെ അകത്തോട്ട് കയറ്റി വെച്ച് നോക്കാം. ചാർജ് കയറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ടാണ്. ഇതിനൊരു ചെറിയൊരു ലൂസ് ഉള്ളത് പോലെ തോന്നുന്നുണ്ട് ഇവിടെ. ഇപ്പൊ ക്യാപ്പ് അടച്ചപ്പോഴത്തേക്കും ലൈറ്റ് എത്തുന്നുണ്ട്, പക്ഷെ ആ ഒരു സൈഡ് മാത്രം ഒരു ചെറിയ ലൂസ് ഉണ്ട്. ഇതില് വലിയ വിഷയമുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ ഉള്ളിലായിട്ട് ചെറിയ രീതിയിൽ പൊടിയും അഴുക്കൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഊരി ക്ലീൻ ചെയ്ത് നോക്കാം. ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു 2 സ്ക്രൂ ഊരണം. ഇതിന്റെ മാഗ്നറ്റ് തിരിച്ചു വെച്ചിട്ട് ഞാൻ നേരെ അടച്ചു വെക്കണം ഗൈസ്. കാരണം ഇതിന്റെ വേറെ ഒന്നും ചെയ്യാനില്ല. ഇനിയിപ്പോ ഇത് മൊത്തം ക്ലീൻ ചെയ്ത് ഗൈസ്. അപ്പൊ ഇത് ഇനിയിപ്പോ നമുക്ക് തിരിച്ച് അടച്ചു വെക്കാം ഗൈസ്. ഇപ്പൊ ലൈറ്റ് കത്തുന്നുണ്ട്, ഇതിപ്പോ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇയർപോഡിന്റെ കാര്യം കൂടെ നോക്കാം. അപ്പോൾ ഗൈസ്, 2000 പേപ്പർ വെച്ച് ഇത് രണ്ടും ഒന്ന് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളെ ഇയർപോഡ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ചാർജ് കയറിക്കൊണ്ടിരിക്കണം, അതാണ് ഈ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഫോൺ സെർച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇത് നടക്കുകയാണ്. ഏതെങ്കിലും ഡിവൈസ് കണക്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു ലൈറ്റ് മിന്നണത് ഓഫാവും. ഇപ്പോൾ എന്തായാലും ചാർജ് കയറുന്നുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഫുൾ ചാർജ് ആയിട്ട് നോക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ വേറെ വിഷയമൊന്നുമില്ല. ഞാൻ ഫുള്ള് ചെക്കൊക്കെ ചെയ്ത് നോക്കി. ചാർജ് കയറുന്നുണ്ട്, അതുപോലെ ചാർജ് കുറയുന്നുണ്ട്, ഇതിൽ ലൈറ്റ് കത്തുന്നുണ്ട്. ഇതിലെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അടപ്പിലൊരു മാഗ്നറ്റ് ഉണ്ട്. ആ ഒരു മാഗ്നറ്റ് വന്ന് തട്ടുമ്പോഴാണ് ഇത് ലൈറ്റ് കത്തുകയും അതുപോലെ ആ ഒരു തട്ടിയിരുന്ന് മാത്രമേ ഇതിലോട്ട് ചാർജ് കയറുള്ളൂ. ഇല്ലെങ്കിൽ ഇതിൽ ചാർജ് കയറൂല, ഇത് ഓഫായി തന്നെ. അപ്പൊ അതായിരുന്നു വിഷയം. പിന്നെ ഉള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇതില് ഈ റൈറ്റ് സൈഡിനകത്ത് ഒരു ഇതില് ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു. അപ്പൊ അതെന്തെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഊരി നോക്കിയപ്പോഴത്തേക്കും അതിന്റെ അകത്തും മാഗ്നറ്റ് ഇളകി കിടക്കുകയായിരുന്നു. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തറയിൽ വീണിട്ട് ഇളവാനാണ് ചാൻസ് കൂടുതൽ. ഇപ്പൊ എന്തായാലും അത്യാവശ്യം ശരിയായിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. 2 മാഗ്നറ്റ് ലൂസായി പോയതിന്റെ ഒരു വിഷയമായിരുന്നു. അതിൽ ഒന്ന് സെൻസറിന്റെ മാഗ്നറ്റ് ആയിരുന്നു, പിന്നെ മറ്റേന്ന് പറയുന്നത് ഒട്ടിയിരിക്കാൻ വേണ്ടിയുള്ള ഒരു മാഗ്നറ്റ് ആയിരുന്നു വേറൊന്ന്. അത് ഇയർഫോണിന്റെ അകത്തുള്ളതാണ്.
അപ്പൊ ഇത് രണ്ടുമായിരുന്നു കംപ്ലൈന്റ് ഗൈസ്. അപ്പൊ വേറെ വിഷയമൊന്നുമില്ലായിരുന്നു, നമ്മൾ സിമ്പിൾ ആയിട്ട് ശരിയാക്കി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല പുതിയ പുതിയ വീഡിയോകളായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.